വരും മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യത. വരുന്ന ഞായറാഴ്ച വരെ കേരളത്തിൽ മഴ കുറയുമെങ്കിലും ചൊവ്വാഴ്ചയോടെ മഴ വീണ്ടും ശക്തി പ്രാപിക്കും. കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനം വള്ളങ്ങളും ബോട്ടുകളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. അതിതീവ്ര ചുഴലിക്കാറ്റ് ബിപ്പർജോയ് ഇന്ന് ഗുജറാത്ത് തീരത്തെത്തും. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റ് വീശുക. കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് 80,000-ലധികം പേരെ ഒഴിപ്പിച്ചു. ഗുജറാത്തിലെ കച്ചിൽ 3.5 തീവ്രതയുള്ള ഭൂകമ്പം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. കോട്ടയം നെടുങ്കണ്ടത്തും കറുകച്ചാലിലും ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടു. കോട്ടയത്തെ നിരവധി പ്രദേശങ്ങളിൽ സമാന സംഭവം ഉണ്ടായതായി റിപ്പോർട്ട്. ഭൂമി കുലുങ്ങിയതാണോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഫിലിപ്പൈൻസിൽ ഇന്ന് 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തിന് പിന്നാലെ ജനങ്ങൾ വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടി. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.